നിങ്ങളുടെ ഇഷ്ട പരമ്പരകൾ എക്സ്ക്ലൂസീവായി സൺ നെക്സ്റ്റ് ആപ്പിലൂടെ തികച്ചും ഫ്രീ ആയി. ഇപ്പോഴേ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. അവളും കുറെ ശ്രമിക്കട്ടെ. ദുഷ്ടപ്രവൃത്തി എന്ന എല്ലാവരുടെയും കാര്യം ഇങ്ങനെ തന്നെയായിരിക്കും. ആദ്യം വലിയ വിജയമായിരിക്കും. അതിൽ അഹങ്കരിച്ച് കണ്ണു കാണാതാവും. കണക്ക് തീർത്ത് തിരിച്ചു കിട്ടി തുടങ്ങുമ്പോ കൈകാലിട്ടടിക്കാൻ മാത്രമേ അവർക്ക് പറ്റൂ. ദിയെ എനിക്ക് നേരെ നടത്തിയ അതിക്രമങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ ഗാർമെന്റ്സ് തകർക്കാൻ വേണ്ടി കള്ളക്കേസ് ഉണ്ടാക്കിയതും എന്നെ പോലീസ് സ്റ്റേഷനിൽ നിർത്തി താലി കെട്ടിച്ചതും സമൂഹത്തിന് മുൻപിൽ അപമാനിതരാക്കിയതും ഒക്കെ എങ്ങനെ മറക്കും? ഞാൻ ജയിലിലായിട്ടും അവിടെയും തുടരുകയായിരുന്നു അവളുടെ കുതന്ത്രങ്ങൾ. അമ്മയെ ജയിലിനകത്ത് ക്രൂരമായി മർദ്ദിക്കാൻ അവള് കൊട്ടേഷൻ പോലും കൊടുത്തതാണ്. പക്ഷെ അതിനുള്ള തിരിച്ചടി അതിന് കരാർ എടുത്തവരെ കൊണ്ട് തന്നെ ഞാൻ ജയിച്ചു. ഞാൻ അവിടുന്ന് തുടങ്ങിയതാ അവളുടെ കണക്കുകൾ തീർക്കാൻ. എന്നിട്ട് മോളക്കാരി എന്നോട് പറഞ്ഞതേ ഇല്ലല്ലോ. ഞാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. അവിടം കൊണ്ട് നിർത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. അവളെ വീഴ്ത്തണമെങ്കിൽ ആദ്യം അവളുടെ അച്ഛൻ വീഴണം. അയാൾ ദേവ് അസോസിയേറ്റ്സിൽ നടത്തിയ സകല കള്ളപ്രവൃത്തികളും തെളിവ് സഹിതം കണ്ടെത്തി വേണ്ട വിധത്തിലൊരു നീക്കം ഞാൻ നടത്തി. അതിന്റെ ഫലമായിട്ടാ ഇപ്പൊ രവിചന്ദ്രൻ അകത്തായത്. മോളെ, നീ ഇത്രയ്ക്ക് അങ്ങോട്ട് വളർന്നോ? അഭിമാനം കൊണ്ട് എന്റെ രക്തം അങ്ങോട്ട് തിളക്കിയാണ്. നിനക്കിതെങ്ങനെ സാധിച്ചു ശരണെ? ഇതിലത്ര അത്ഭുതമൊന്നും ഇല്ല അമ്മേ. മനസ്സ് വച്ചാൽ നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. ദിയ നമ്മളോട് ചെയ്തതിനെല്ലാം അവളുടെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചാലേ ഫലമുള്ളൂന്ന് ഞാൻ തീരുമാനിക്കായിരുന്നു. പിന്നിൽ നിന്നുള്ള അടി അതാണല്ലോ അവളുടെ രീതി. അതേ രീതി തന്നെ ഞാൻ സ്വീകരിച്ചു. ഞാൻ ചെയ്യേണ്ടിയിരുന്ന കാര്യം മോളിപ്പോ ചെയ്തത്.